അപ്പോൾ പുള്ളി പറയുന്നത് പുള്ളിയുടെ വീഡിയോ ട്രോളുന്നത് കുഴപ്പമൊന്നുമില്ല, കാരണം അതൊരു ഊള വീഡിയോ ആണ്. പട്ടിഷോ നമുക്ക് അങ്ങനെയും പറയാം, നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ് പറയാറ്. ചൊറിക്ക് പറ്റിയ ഒരു മരുന്നുണ്ട്. ഇടയ്ക്കിടെ ഫുക്രു എന്തൊക്കെ കാണിക്കുന്നുണ്ട്, അത് കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ബാത്റൂം ഒക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് 99.9% ബാക്ടീരിയ ചാവുമല്ലോ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ്. നമുക്കറിയാം യൂട്യൂബിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അർജുൻ, നമ്മുടെ അർജു ചാനലിൻ്റെ ആൾ. അപ്പോൾ അർജുൻ്റെ വീഡിയോയിൽ നമ്മൾ ഫുക്രുവിനെ പറ്റിയൊക്കെ ട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു അർജുൻ. അപ്പോൾ ആ ഒരു ഫുക്രു അതിനെതിരെ പുതിയൊരു ചാനലൊക്കെ തുടങ്ങി അർജുൻ്റെ വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ആ ഒരു ഫുക്രുവിൻ്റെ വീഡിയോനെ നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒരു ഫണ്ണായിട്ട് നമ്മൾ ചെയ്യുന്നൊരു റിയാക്ഷനാണ്. അപ്പോൾ ആരും ഇതിൽ റിക്കമെൻഡോ ഒന്നും ചെയ്യരുത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഹലോ ഗൈസ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ഫുക്രു വ്ളോഗ്സ്. കൊള്ളാം, ഇൻട്രോ ഒക്കെ കൊള്ളാം. ഫസ്റ്റ് വീഡിയോ ഒന്നും തോന്നത്തില്ല, എന്തായാലും ഇൻട്രോ ഒക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാൻ കാരണം ഞാൻ വലിയ ട്രോളനൊന്നുമല്ല. ഇപ്പം റിയാക്ഷൻ ഒരു ട്രെൻഡ് ആയതുകൊണ്ട് റിയാക്ഷൻ ചെയ്ത് ഹിറ്റായ ഒരാളുടെ വീഡിയോ എടുത്ത് ഞാനൊന്ന് റിയാക്ട് ചെയ്ത് നോക്കാൻ പോവാം. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കണ്ടു നോക്കുക. അർജുൻ, അപ്പോൾ നമ്മൾ അർജുൻ ബ്രോയുടെ വീഡിയോയിലെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ എടുത്തിട്ടുണ്ട്, അതിനെ നമുക്ക് റിയാക്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ക്ലിപ്പ് നോക്കാം. അടുത്ത വീഡിയോ കഴിഞ്ഞു. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ കണ്ടാൽ പിന്നെ എങ്ങനെ ട്രോൾ ചെയ്യായിരിക്കും. അപ്പോൾ ഫുക്രു എന്ന് പറഞ്ഞേക്കാണ്, ഫുക്രുവിൻ്റെ വീഡിയോ കണ്ട ആർക്കായാലും ട്രോൾ ചെയ്യാൻ തോന്നുമെന്ന്. അപ്പോൾ നമുക്ക് അർജുൻ മച്ചാനെ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. അർജുൻ ട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യാൻ കുഴപ്പമൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. കുറ്റം പറയുമല്ല, പക്ഷേ പുള്ളിയുടെ വീഡിയോയിൽ ചില കാര്യങ്ങൾ എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാവുന്നില്ല. അങ്ങനെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് പുള്ളിയുടെ വീഡിയോയിലെ. അപ്പോൾ പുള്ളി പറയുന്നത് പുള്ളിയുടെ വീഡിയോ ട്രോളുന്നത് കുഴപ്പമൊന്നുമില്ല, കാരണം അതൊരു ഊള വീഡിയോ ആണ്. പക്ഷേ വേറെ ചില ആൾക്കാരെ റോസ്റ്റ് ചെയ്തതിൽ കുഴപ്പമുണ്ട്, തെറ്റുണ്ടെന്നാണ് ഫുക്രു പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും എന്താണെന്ന് നോക്കാം. എന്തായാലും വേറൊരു ക്ലിപ്പ് നമുക്ക് കണ്ടുപോകാം. നമുക്ക് സുഹൃത്തിനെ വെൽക്കം ചെയ്യാം. രജിസ്റ്റർ എനിക്ക് നീ തോന്നി പാവനെ എവിടെ കണ്ടിട്ടുണ്ടോ? പാവനെ ഇതേപോലെ ഒരാളിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ ആളെ കിട്ടിയത് രജിത്തണ്ണൻ. ചെറിയ ക്ലിപ്പ് നമുക്ക് കണ്ടു. അപ്പൊ നമുക്ക് വേറൊരു ക്ലിപ്പ് കണ്ടുപോകാം. അവൻ ഫോണും വിളിച്ച് വായി നോക്കി നടന്നിട്ട് അവൻ ആരോ പേടിച്ചു. ഓ, കാര്യം മനസ്സിലായി. ഒന്നും പറയുന്നില്ല കൂടുതൽ. അതെന്നെ, കൂടുതലൊന്നും പറയണ്ട ബ്രോ. എന്തോ ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലായി. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരുവിധം ആൾക്കാർക്കൊക്കെ മനസ്സിലാവും ഈ കാലത്ത്. അപ്പം അത് അത്ര നല്ല സുഖമുള്ള ഒരു റിയാക്ഷൻ ആയിട്ട് എനിക്ക് തോന്നിയില്ല, റിയാക്ട് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് വളരെ മോശമായി പോയി. ശരിയാണ്, എനിക്ക് ആദ്യം കണ്ടപ്പോൾ തോന്നിയിരുന്നു. കാരണം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവർക്ക് മനസ്സിലായി കാണും, കുറിയും മുടിയും കയ്യിലുള്ള സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു സംഭവം മനസ്സിലായി കാണും. അത് തന്നെയാണ് അർജുൻ മച്ചാൻ ഉദ്ദേശിച്ചത്. പക്ഷേ പൊതുവെ എല്ലാവരും യൂസ് ചെയ്യുന്നൊരു സാധനം തന്നെയാണ് എന്തായാലും. കണ്ണാടി വെച്ചേക്കുന്നത് എന്തിനാന്ന് ഒരു ചോദ്യം വരായിരിക്കും. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഗ്ലാസ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ റിംഗ് ലൈറ്റിന്റെ ഒരു ഷെയ്ഡ് ഇതിനകത്തടിക്കും. അതുകൊണ്ട് അത് വരാതിരിക്കാൻ വേണ്ടി ഞാൻ ഗ്ലാസ് ഊരി വെച്ചത്. പട്ടിഷോ നമുക്ക് അങ്ങനെയും പറയാം, നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ് പറയാറ്. നമുക്ക് അടുത്തൊരു ക്ലിപ്പ് കണ്ടുപോകാം. ഡോക്ടറൊക്കെയാണ്, പക്ഷേ അവൻ വെച്ചേക്കുന്ന 50 രൂപയുടെ ഹെഡ്സെറ്റാണ് അവൻ വെച്ചേക്കുന്നത്. ഓ മൈ ഗോഡ്, 50 രൂപയുടെ ഹെഡ്സെറ്റോ? 50 രൂപയുടെ ഹെഡ്സെറ്റ് എവിടെ കിട്ടുന്നത്? എനിക്കറിയാൻ പറ്റത്തുള്ളൂ. ഫുക്രു പൊട്ടനാണ്, 50 രൂപയുടെ ഹെഡ്സെറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കണം. നമ്മുടെ എറണാകുളത്തോട്ട് വെച്ചാൽ എറണാകുളം ബ്രോഡ്വേയിലോ അല്ലെങ്കിൽ കാലിക്കറ്റ് ഉണ്ട്, ഇഷ്ടംപോലെ സ്ഥലങ്ങളിലുണ്ട് 50 രൂപയുടെ ഹെഡ്സെറ്റ് ഇട്ടാൽ. എനിക്ക് എത്ര വേണമെങ്കിലും ഞാൻ മേടിച്ചു തരാം 50 രൂപയുടെ ഹെഡ്സെറ്റ്. ഇത് 400 ഹെഡ്സെറ്റ് ആട്ടോ, 50 രൂപയുടെ ഹെഡ്സെറ്റ് അല്ല, ബോട്ടിൻ്റെ ഹെഡ്സെറ്റാണ്.
പോയി അവളുടെ മുമ്പിൽ പോയി പിടിച്ചു. അപ്പോൾ അർജു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കഴുത്തിരുതായിട്ട് ചൊറിയുമ്പോൾ ഫുക്രു പറഞ്ഞാണ് ചൊറിയുന്നത്. അപ്പോൾ ഞാൻ വേറെ വീഡിയോ ക്ലിപ്പ് നിങ്ങളെ കാണിച്ചു തരാം അതിന് മുമ്പ്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ ക്ലിപ്പ് എന്തായാലും കണ്ടിട്ട് പറ ആർക്കാ ചൊറി എന്നുള്ളത്. ചൊറിക്ക് പറ്റിയ ഒരു മരുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കിയല്ലേ ആർക്കൊക്കെ ചൊറി ഉണ്ടെന്നുള്ളത്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായാലും. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി കാണാം. പഴയ പരസ്യം. അതിൻ്റെ ഇടയ്ക്കൂടെ ഫുക്രു എന്തൊക്കെ കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് 99.9% ബാക്ടീരിയ ചാവുമല്ലോ. ബാക്കി വരുന്ന 0.01% ബാക്ടീരിയ ജീവനോടുള്ളതിൻ്റെ സന്തോഷം കാണിക്കുന്നതെന്ന് തോന്നുന്നു. അതുപോലെ തോന്നുന്നുണ്ട് ഇത് കണ്ടിട്ട്. എന്തായാലും ഫുക്രുവിൻ്റെ ഡാൻസ് കണ്ടിട്ട് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ. വേറൊരു ക്ലിപ്പ് കണ്ടുപോകാം. ആദ്യം നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ റീച്ച് എക്സ്പ്രഷൻ മസ്റ്റാണ്. നിങ്ങളൊരു ടിക്ടോക്ക് സ്റ്റാർ ആയിരിക്കും. അതെ. അപ്പം നമുക്ക് യൂട്യൂബിൽ റീച്ച് ആവാൻ മെയിൻ ആയിട്ട് വേണ്ട സാധനം ഒരു ഹെഡ്സെറ്റ്, ഒരു തൊപ്പി, പിന്നെ ഒരു വൈറ്റ് കണ്ണാടി. ഈ കണ്ണാടിയുടെ ഗ്ലാസ് ഞാൻ പോയി കളഞ്ഞത് അല്ല, ആ വൈറ്റ് കണ്ണാടി വേണമെന്ന് പറഞ്ഞിട്ട് പുള്ളി യൂസ് ചെയ്തിരിക്കുന്നത്, ഫുക്രു യൂസ് ചെയ്തിരിക്കുന്നത് ബ്ലൂ കണ്ണാടിയാണ്. നിങ്ങൾ യൂട്യൂബ് സ്റ്റാർ ആയി കഴിഞ്ഞു. അപ്പോൾ അർജുൻ മച്ചാൻ പറഞ്ഞത് വിക്കും കണ്ണാടിയും ഒക്കെ ഉണ്ടെങ്കിൽ ടിക്ടോക്കിൽ വൈറലാവാന്നുള്ളതാണ്. സത്യമാണ്. കാരണം ടിക്ടോക്കിൽ വൈറലായ ഒരുപാട് പേര് നമുക്ക് കണ്ടറിയാം. ഒരു ആന മുടിയും കളർ ചെയ്ത മുടിയും കുറേ കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. പക്ഷേ യൂട്യൂബിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ഫുക്രു 30 സെക്കൻഡ് ടിക്ടോക്കിൽ വീഡിയോ ചെയ്യുന്നത് പോലെ അല്ല 6-10 മിനിറ്റ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതും അത് വൈറലാവുന്നതെന്ന് ഫുക്രുവിന് എന്തായാലും അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. ഫസ്റ്റ് വീഡിയോ അല്ലേ, അത് വഴിയെ മനസ്സിലായിക്കോളും എന്തായാലും. ഓക്കെ, അപ്പോൾ പുള്ളി അങ്ങനെയാണ് പറയുന്നത്. കണ്ണാടിയും തൊപ്പിയൊക്കെ ഉണ്ടെങ്കിൽ വൈറലാവുന്നൊക്കെ പറയുന്നു. അപ്പോൾ കണ്ണാടിയും തൊപ്പി വെച്ച് ഇനിയിപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് ചെയ്ത് നോക്കാം. വൈറലാവുമല്ലോ നമുക്ക് അറിഞ്ഞിട്ട് എന്തായാലും പുള്ളിക്ക് ഒരു റിപ്ലൈ കൊടുക്കാം. അപ്പോൾ ബാക്കിയാണ്. ചുമ്മാ ഒന്ന് റിയാക്ട് ചെയ്തതാ, വെറുതെ പോസ്റ്റ് അടിച്ചിരുന്നപ്പം ഒന്ന് റിയാക്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഇതിപ്പം ഇതിന് ഫുള്ള് നെഗറ്റീവ്സ് ആയിരിക്കും എന്നൊക്കെ അറിയാം. നെഗറ്റീവ്സ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം 398K ഡിസ്ലൈക്കാണ് ഈ വീഡിയോക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് നമുക്ക് എന്തായാലും മനസ്സിലായല്ലോ അതിൽ നിന്ന്. ശരിയാണ്. അപ്പം അവർക്കെല്ലാം ഫീൽ ആവുമായിരിക്കും ഇങ്ങനെ ഒരു വീഡിയോ കാണുമ്പോൾ. അതേപോലെ ഫീൽ ആവും ഈ പുള്ളിക്കാരെ ട്രോൾ ചെയ്യുന്നവരും. പക്ഷെ ട്രോൾ ചെയ്യുന്നതിന് സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെ മോശമായിട്ടൊന്നും അതിനകത്ത് പറയുന്നില്ല. ഒരു ഫണ്ണി ആയിട്ട് പുള്ളി റോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ട്രോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നടിമാരുടെ തന്നെ കാര്യം എടുക്കുവാണെങ്കിൽ നടിമാരെയൊക്കെ ട്രോൾ ചെയ്ത് ഫേമസ് ആകാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്. ഒരുപാട് പേര് നമുക്കറിയാം. ഓരോ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴും അത് ട്രോളായി മാറുന്നുണ്ട്. അതുപോലെ തന്നെ ട്രോൾ ചെയ്ത് നമുക്ക് പറയാം, ഈ പുള്ളി അർജുൻ ട്രോൾ ചെയ്ത എല്ലാ ടിക്ടോക്കേഴ്സിൻ്റെയും അക്കൗണ്ട് എടുത്ത് പോയി കഴിഞ്ഞപ്പോൾ ഫുൾ വൈറലായി കഴിഞ്ഞു. കാരണം അമ്പിളിയുടെ അക്കൗണ്ടൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഫുൾ ലൈക്കും കാര്യങ്ങളൊക്കെയാണ്. നെഗറ്റീവ് ഉണ്ടാവുമായിരിക്കും, പക്ഷെ അതിൽ ഫുള്ളും ലൈക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ട്രോൾ ചെയ്യുന്ന അത്ര മോശം കാര്യമൊന്നുമില്ല. നിങ്ങളെ വേറെ ഹറാസ് ചെയ്തുകൊണ്ടുള്ള ട്രോളുകളൊന്നും അല്ലോ, ഫണ്ണി ആയിട്ടുള്ള സംഭവങ്ങളായിട്ട് ആ സെൻസിലെടുക്കുക, അത് വെട്ടുകളായി, അത്രേ ഉള്ളൂ. അതിപ്പോൾ എത്ര ട്രോളർമാർ എത്ര പേരെ ട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടല്ലോ, ഇല്ലല്ലോ. ജസ്റ്റ് ഫണ്ണിയായിട്ട് വെട്ടുകളായി, അത്രേ ഉള്ളൂ. അത് ഫുക്രുവിൻ്റെ അറിയാം, കാരണം ഫുക്രുവിന് ഒരുപാട് ട്രോൾ വന്നിട്ടുണ്ടല്ലോ. നെഗറ്റീവ് മൈൻഡുള്ള ആൾക്കാരായിരിക്കില്ല. കുറേ പേരൊക്കെ നിങ്ങൾ അംഗീകരിക്കും, കുറേ പേരൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ടൊന്നും ഒരിക്കലും വിഷമിക്കരുത്. കേട്ടോ, വിഷമിക്കരുത്. അത് അതിന്റെ ഒരു പോസിറ്റീവ് സൈഡും കൂടെ ഉണ്ട്. ആ ഒരു സൈഡ് മാത്രം കണ്ട് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. അപ്പോൾ അടിപൊളിയായിട്ടിരിക്കുക. അപ്പോൾ അർജുൻ ബ്രോ അവർ ഇതിലെടുക്കുക. ഇപ്പം ആൾക്കാർ അത് ഒരു എന്താ പറയുക, ഒരു സ്പിരിറ്റിലെടുക്കുക. ഒരു സ്പിരിറ്റിൽ ഫുക്രു അവസാനം അർജുൻ മച്ചാനോട് അർജുൻ്റെ ആ ഒരു ക്ലിപ്പ് തന്നെ കാണിച്ചു കൊടുത്ത് ആ ഒരു സെൻസിലെടുക്കാൻ പറയുന്നതാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നന്നായിട്ടുണ്ട്. ചെറിയൊരു
വെളിപ്പായിട്ട് തോന്നിയെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ റിയാക്ഷനൊക്കെ ആണല്ലോ. അപ്പോൾ ട്രോളിൻ്റെ ആ ഒരു സെൻസ് തന്നെ എടുക്കുക. റിയാക്ഷൻ ആണെങ്കിലും റോസ്റ്റ് ആണെങ്കിലും ഏതാണെങ്കിലും ആ ഒരു സെൻസിൽ തന്നെ എടുക്കുക. ഒരു ഫണ്ണായിട്ടുള്ള സെൻസിൽ തന്നെ എടുക്കുക. നിങ്ങൾ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടൊന്നും. അപ്പോൾ നമ്മൾ ചെറിയൊരു റിയാക്ഷൻ വീഡിയോ ആണ്. ആദ്യത്തെ റിയാക്ഷൻ വീഡിയോ ആണ്. ജസ്റ്റ് ഫണ്ണായിട്ട് എടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു റിയാക്ഷൻ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ റിയാക്ഷനും വ്ളോഗുകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അടുത്ത് വരുന്ന ബെൽ ഐക്കൺ കൂടി ഞെക്കി പൊട്ടിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.